പൈതൃകം ചരിത്രം ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന ഒരു നാടാണ് കോഴിക്കോട്. കോഴിക്കോടിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരാറുള്ള ആദ്യത്തെ കാര്യം കോഴിക്കോടിൻ്റെ വാം ഹോസ്പിറ്റാലിറ്റിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കോഴിക്കോടിൻ്റെ സ്വാദേറിയ ഭക്ഷണവും. വർഷത്തിൽ 365 ദിവസം പുതിയ വിഭവങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാലും കോഴിക്കോടിലെ ഭക്ഷണങ്ങൾ തീരില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാവിൽ എപ്പോഴും വെള്ളം ഊർന്നൊരു സിറ്റിയും കൂടെയാണ് കോഴിക്കോട്. എന്നാൽ കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ തനതായ രുചി അറിയണമെങ്കിൽ എത്തേണ്ട ഒരു സ്ഥലമാണ് കോഴിക്കോടിലെ പാരഗൺ റെസ്റ്റോറൻറ്റ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഡ്രൈവ് ഫുൾ ഓഫ് സ്റ്റോറിയിലുള്ളത് കോഴിക്കോടിലെ പാരഗൺ റെസ്റ്റോറൻറ്റ് എം ഡി ആയ സുമേഷ് ആണ്. സോ ലെറ്റ്സ് ഹിയർ എ ഇൻസ്പയറിംഗ് സ്റ്റോറി ഫ്രം സുമേഷ്. ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ നമ്മുടെ പാരഗൺ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിൻ്റെ എം ഡി ആണ് സുമേഷ് ഭായ്. പാരഗൺ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽ എന്ന് പറയുമ്പോൾ വെറും കാലിക്കറ്റ് പാരഗൺ മാത്രമല്ല, സൽക്കാറുണ്ട്, എം ഗ്രില്ലുണ്ട്, അതുപോലെ തന്നെ വേരിയസ് അതർ വെർട്ടിക്കൽസ് ഉണ്ട്, അത് ബ്രൗൺ ടൗൺ പോലുള്ള കഫേസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ കോഴിക്കോടിൻ്റെ ഒരു ടേസ്റ്റ് ഈറ്റെല്ലാം വേണമല്ലോ നമ്മൾ പാരഗൺ. അപ്പോൾ അതിനെ കുറിച്ച് പറയുമ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കോഴിക്കോടിൻ്റെ ഒരു ഫുഡ് കൾച്ചറിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് സുമേഷ് ഏട്ടൻ്റെ വ്യൂ ഒന്ന് നമുക്ക് ഇവിടെ ഷെയർ ചെയ്യാം. കോഴിക്കോടിൻ്റെ ഫുഡ് കൾച്ചർ എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മളെ മലബാർ ഫുഡ്, അതാണ് നമ്മളെ കോഴിക്കോടിൻ്റെ ഫുഡ് കൾച്ചർ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ കാര്യം. അതെ, മലബാർ ഫുഡ് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ പൊട്ടൻഷ്യൽ ഉള്ള ഫുഡാണ്. അതിൻ്റെ ഒരു മെയിൻ കാര്യം സട്ടിൽ ബാലൻസിങ് ഓഫ് ഫ്ലേവേഴ്സാണ്. ആ മലബാർ ഫുഡിൻ്റെ മേ ബി ദ ഇൻഫ്ലുവൻസ് ഓഫ് പോർച്ചുഗൽ, ഫ്രഞ്ച്, അറബിക് ഒക്കെ ആയിട്ട് ആ ഒരു ബാലൻസിങ് മലബാർ ഫുഡിന് വളരെയധികം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ പൊട്ടൻഷ്യൽ വളരെയധികം ഉള്ള ഫുഡാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ നമ്മുടെ ഈ ഫുഡ് കൾച്ചറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മറ്റൊരു അതിൻ്റെ കോംപ്ലിമെൻ്റ് ചെയ്ത് നിൽക്കുന്നതാണല്ലോ നമ്മുടെ ഹോസ്പിറ്റാലിറ്റി, നമ്മുടെ വാം വെൽക്കമിങ് ആയിട്ടുള്ള ഒരു നേച്ചർ. അത് മലബാറീസിൻ്റെ എസ്പെഷ്യലി കാലിക്കറ്റിൻ്റെ ഒരു നേച്ചറാണ്. കാലിക്കറ്റിൻ്റെ നേച്ചർ, ബേസിക് നേച്ചർ സ്നേഹമാണ്, സ്നേഹമാണ് എന്നുള്ളൊരു ഫാക്ടറുണ്ട്. പാരഗൺ തുടങ്ങുമ്പോൾ ഞാൻ അതിൽ എൻ്റെ ആ നേച്ചറും അത് തന്നെയാണ്. ഓക്കെ, അപ്പം ആ നേച്ചർ പാരഗണിൽ വളരെയധികം എൻ്റെ ടീമിനടുത്ത്, എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത്, എല്ലാവരുടെ അടുത്ത് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ എവിടെയെങ്കിലും കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ, സിമ്പിൾ കോമൺ സെൻസ്, യെസ്, നമ്മളെവിടെയും കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് വളരെ നല്ല ഡീലിംഗ്, അവരുടെ അങ്ങേയറ്റം കോപ്പറേറ്റീവായിട്ടുള്ളൊരു നേച്ചറാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതില്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഇറിറ്റേഷൻ, അത് അവരെ ക്ലാസ് എടുത്ത് അവരെ മനസ്സിലാക്കി അതിന് അങ്ങേയറ്റം ഇമ്പോർട്ടൻസ് കൊടുത്ത് തുടക്കം മുതലേ പാരഗണിൻ്റെ ഒരു വളരെ പാർട്ട് ഓഫ് ദ ഇതാണ്, പാരഗണിൻ്റെ നേച്ചറിൻ്റെ പാർട്ടാണ്. അപ്പോൾ അത് നമ്മുടെ പാരഗണിൻ്റെ ഒരു കസ്റ്റമർ കെയറിനെ കുറിച്ചിട്ട് നമുക്ക് ഒരു വിലയിരുത്തി പറയാൻ പറ്റുന്ന ഒരു കാര്യം. അതെ, അപ്പൊ സുമേഷ് ഏട്ടന് ഈ ഒരു പാരഗൺ എന്നുള്ളത് ഫാമിലി ബിസിനസ് ആണല്ലോ, സുമേഷ് ഏട്ടന് ചാർജ് എടുത്തത് എന്ന് മുതലായിരുന്നു? ആക്ച്വലി ഞാൻ 13 വയസ്സ് കഴിയുമ്പോൾ എന്റെ ഫാദർ മരിക്കുക, ഹാർട്ട് അറ്റാക്ക് ആയിട്ടുള്ള മരണമാണ്. അപ്പം മദർ ഞാനും എന്റെ സിസ്റ്ററും മാത്രമാണ്. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഹി വാസ് ഗോയിങ് ത്രൂ വെരി ടഫ് പീരിയഡ് ഇൻ ലൈഫ്, ബിസിനസ് അതുകൊണ്ടൊക്കെ ആയിരിക്കും മൂപ്പർ ഇങ്ങനെ അറ്റാക്ക് ഒന്നും മരിക്കാൻ കാരണം. ഓക്കെ, അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു മോശം സിറ്റുവേഷനിലാണ് മൊത്തത്തിലുള്ളത്. ഓക്കെ, പക്ഷെ മദർ അത് ഏറ്റെടുക്കാൻ തയ്യാറാവുകയും മദർ അന്ന് ആദ്യത്തെ ഒരു ലേഡി ആയിരുന്നു കേരളത്തിൽ, ഐ വുഡ് സേ ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൽ. അന്നത്തെ കാലത്ത് ഇതൊരു ടാബു മരി, അങ്ങനെ ലേഡീസ് നടത്തുന്നു, റെസ്റ്റോറൻറ്റ് നടത്തുന്നു, ചായക്കട ലേഡീസ് നടത്തുന്ന ഒരു ഒരു ഇത് മാതിരിയാണ്. ഓക്കെ, അപ്പൊ ആ സംഗതി ഫസ്റ്റ് അവര് ആ ഗട്സ് കാണിച്ചു, അവര് നടത്താൻ തുടങ്ങി, തെറ്റില്ലാണ്ട് കൊണ്ടുപോകാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് ഇതിലേക്കാണ് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. എന്താ വെച്ചാല് ഭയങ്കര പ്രഷർ പിടിച്ച പരിപാടിയാണ് എല്ലാം കൊണ്ടും, കസ്റ്റമേഴ്സ് എന്തി പറ്റിയാല് കംപ്ലൈന്റ്, പിന്നെ ഫിനാൻഷ്യൽ ആണെങ്കിൽ ഇത് നടത്തി കൊണ്ടുപോകാനുള്ള ടൈറ്റ്, അങ്ങനെ പല കാരണത്താൽ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ അന്നത്തെ പേര് പല ഫീൽഡിൽ, നമ്മളെ ഫിലോസഫി, പിന്നെ ലിറ്ററേച്ചർ, ഓക്കെ, സിനിമ, ഇങ്ങനെയൊക്കെ
അപ്പോൾ ഉണ്ടാവുന്ന ആ ഏജ് ഉണ്ടാവുന്ന പല ഫീൽഡുമായിട്ട് ഇങ്ങനെ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നതും അതിലേക്ക് ഇൻട്രസ്റ്റും. പക്ഷേ ഒരു നിമിത്തം എന്ന് പറഞ്ഞ മാതിരി ഒരു ദൈവികമായ ഇടപെടൽ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിതിലേക്ക് ഏറ്റെടുക്കേണ്ടി വന്നു, ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പം എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി ഇത് ഈ പറയുന്ന ഫിലോസഫിയും ഈ പറയുന്ന ലിറ്ററേച്ചറും ഈ പറയുന്ന പിന്നെ എന്താ പറയാ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇതില് ഭയങ്കരമായിട്ട് പിന്നെ എന്താ പറയാ ഇറങ്ങിച്ചെന്നാൽ ഒരു ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അതെന്ന് വെച്ചാൽ യു ഹാവ് ടു മാനേജ് പീപ്പിൾ, യു ഹാവ് ടു മാനേജ് യുവർ ബിഗ് ടീം, യു ഹാവ് ടു മാനേജ് ദ കസ്റ്റമർ, ഹൗ ടു പ്രസന്റ് ഇറ്റ് ടു ഹിം, ദേർ മേ ബി ഇഷ്യൂസ് വിച്ച് യു ഹാവ് ടു കൗണ്ടർ, ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ക്വാളിറ്റി, അങ്ങനെ നൂറുകണക്കിന് സംഗതികൾ ബാലൻസ് ചെയ്ത് വന്ന് അവസാനം ബിസിനസ് ഉണ്ടാവണം. അതെ, ഇത് ക്ലിക്കാവണം, ജനങ്ങളിൽ ക്ലിക്കായി വന്നു കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നാ പോരാ, കണ്ടിന്യൂസ് ഗ്രോത്ത് വേണം. ഐ ഫീൽ എല്ലാ ബിസിനസ്സും എല്ലാ ബിസിനസ്സിനും ഒരു ഫാക്ടർ ഉണ്ട്, അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ യു ദർ ഇസ് നത്തിങ് കോൾഡ് സ്റ്റാഗ്നന്റ്, യു ഹാവ് ടു കണ്ടിന്യൂസ്ലി ബി ഇന്നോവേറ്റീവ്, റിസർച്ച് ചെയ്ത് അതിൽ എല്ലാ തലത്തിലും എച്ച് ആറിൽ എന്തെല്ലാം ഇന്നോവേഷൻ ചെയ്യാൻ പറ്റുക, ഫുഡിൽ എന്തൊക്കെ ഇന്നോവേഷൻ ചെയ്യാൻ പറ്റുക, കസ്റ്റമർ റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇന്നോവേഷൻ വേണം, പിന്നെ മാർക്കറ്റിങ്ങിൽ, ജനറലി മാനേജ്മെന്റ്, എല്ലാത്തിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള ചാലഞ്ചാണ്. അപ്പം അതിൻ്റെ കൊണ്ടുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ആസ് എ പേഴ്സൺ യു ഇവോൾവ്, യു ഓൾവേസ് ലൈക്ക് പ്രഷർ ടു കം അപ്പ് വിത്ത് സംതിങ്. അപ്പോൾ അത് ഐ ഫൗണ്ട് ഇറ്റ് വെരി ചാലഞ്ചിങ്, എക്സൈറ്റിംഗ് ആൻഡ് ഡെഫിനറ്റ്ലി സ്ട്രെസ്ഫുൾ. ഈ ഫുഡിൽ എങ്ങനെയാണ് സാധാരണ റിസർച്ച് നടത്താറുള്ളത്? പുതിയ ഐറ്റംസും പുതിയ ഇൻഗ്രീഡിയൻസും എല്ലാം കൊണ്ടുവരുന്നത്, അതായത് അൾട്ടിമേറ്റ്ലി റെസ്റ്റോറൻറ്റ് ലൈക്ക് പാരഗൺ, നമ്മളൊക്കെ ബേസിക്കലി കമേഴ്ഷ്യൽ റെസ്റ്റോറൻറ്റ്സാണ്. പക്ഷെ കമേഴ്ഷ്യൽ ആണെങ്കിൽ തന്നെ അതിൽ ഹെൽത്ത് ആസ്പെക്ട് നോക്കണം, പിന്നെ ന്യൂട്രീഷൻ ആസ്പെക്ട് നോക്കണം, പിന്നെ അപ്പം ഇതൊക്കെ ഇതിൻ്റെ കൂടെ അതേമാതിരി ഇതായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഒന്ന് പല സക്സസ്ഫുൾ ആയിട്ടുള്ള പല സ്ഥലത്തുള്ള വേൾഡിലുള്ള പല സ്ഥലത്തുള്ള ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അവരെന്താ ചെയ്യുന്നുള്ള മനസ്സിലാക്കാൻ നോക്കും. ഓക്കെ, പിന്നെ നമ്മളെ ഫുഡിൻ്റെയും പിന്നെ അതിനെ ഒരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ പ്രസൻ്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യണം, പിന്നെ ഈ പറയുന്ന ഹെൽത്തി ആക്കാൻ, മോർ ഹെൽത്തി ആക്കാൻ എന്തൊക്കെ അതിൽ ചെയ്യണം, ടേസ്റ്റി മാത്രം പോരാ ഹെൽത്തി, ന്യൂട്രീഷ്യസ് ആക്കാൻ. അപ്പം ഇങ്ങനെ പല സബ്ജക്റ്റുകളും ഇതിൽ നോക്കി കണക്കിലെടുത്ത് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് റീജിയനിലെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് കുസീനും ഇതുമായിട്ട് മാരി ചെയ്ത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ബാക്കിലോട്ടേക്ക് പോയി പഴയ ഒതൻറ്റിക് ആയിട്ടുള്ള റെസിപ്പീസ് അതിനെ റിക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, മണ്ണ് മറിഞ്ഞ് നടക്കുന്ന പല റെസിപ്പീസ് ഉണ്ടോ, അതിനെ റിക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ. അപ്പം ഇങ്ങനെ ദാറ്റ്സ് എ വെരി പ്രൊഫഷണൽ അപ്രോച്ച്, കുറച്ച് ആൾക്കാരെ വെച്ചു, അവരിതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് അവർ കിച്ചണിൽ ഇത് അതെവിടെയും എത്തിയാൽ നമ്മളെ വിളിച്ചു, നമ്മളത് ചെക്ക് ചെയ്ത് നമ്മളതിന് അഭിപ്രായം പറഞ്ഞു. ഓക്കെ, അപ്പം എന്താ വെച്ചാൽ ഇന്ന് ഫുഡ് ഇസ് മോർ ദാൻ ജസ്റ്റ് ഫുഡ്, ഇറ്റ് ഈസ് ബിക്കം എൻ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി. യെസ്, അപ്പം അതും മൈൻഡിൽ വെക്കണം. യു ക്യാൻ മേക്ക് പീപ്പിൾ റിയലി, യു ക്യാൻ ത്രിൽ പീപ്പിൾ വിത്ത് ഫുഡ് ലൈക്ക് എ മൂവി ഓർ ലൈക്ക് എ മ്യൂസിക് ഓർ ലൈക്ക് ഫാഷൻ. യു ക്യാൻ ലിറ്ററലി പ്രസൻറ്റ് ത്രില്ലിങ് കൾണറി ഫീസ്റ്റ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് നിങ്ങൾ അത് സക്സസ്ഫുൾ ചെയ്യാറ്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതിനുള്ളത് എന്താ വെച്ചാൽ ടോട്ടൽ ഫോക്കസ്, ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കമ്മിറ്റ്മെൻറ്റ്. പിന്നെ എന്നെ ഏറ്റവും അധികം ഇതിൽ അട്രാക്ട് ചെയ്യാൻ കാരണം, പിന്നെ ഒരാൾ പെട്ടെന്ന് വന്ന് പണി ചോദിച്ചാൽ എനിക്ക് എത്രയോ പ്രാവശ്യമുള്ള അനുഭവമാണ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പല കാരണവശാലും ലൈഫിൽ
ആകെ പൊട്ടി ആകെ തകർന്നിട്ട് എന്നൊന്ന് രക്ഷപ്പെടുത്തണം. ഞാൻ വർക്ക് ചെയ്യാൻ തയ്യാറാണ്, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അന്ന കയറിക്കോ എന്ന് പറയാൻ പറ്റുന്ന, ആരോഗ്യമുണ്ടോ കയറിക്കോ എന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇത് നടത്തുന്നുണ്ട്. കുറെ ആൾക്കാർക്ക് സപ്പോർട്ട് വളരെ, ഈ പറയുന്ന മാതിരി വേറെ സൊഫിസ്റ്റിക്കേഷൻ ഒന്നും വേണ്ട, ആൾക്ക് ബേസിക് കോമൺ സെൻസ് വേണം. അപ്പോൾ ഒരു കൊല്ലം ഒരു പോസ്റ്റ് കൊടുത്ത് അത് കറവായി കഴിഞ്ഞാൽ അത് അടുത്ത പ്രൊമോഷൻ കൊടുത്ത് ഒരു ഒന്നര കൊല്ലം രണ്ടു കൊല്ലം കൊണ്ട് അയാൾക്ക് അയാളൊരു കംഫർട്ടബിൾ ആവുന്ന ഒരു പൊസിഷനിലേക്കുള്ള ശമ്പളവും ഹെൽപ്പും അയാൾ നമ്മളോട് എന്താ പറയുക, പിന്നെ ഇങ്ങോട്ടേക്ക് അയാളവർക്കൊരു ഒരു എന്താ പറയുക കോൺഫിഡൻസ് വന്നിട്ട് ചിലപ്പോൾ അയാൾ ഇങ്ങോട്ടേക്ക് നമ്മളടുത്ത് ബാർഗെയിൻ ചെയ്യുന്ന ലെവലിലേക്ക് എത്തിക്കാൻ നമ്മളെ ഈ പറഞ്ഞ മാതിരി കഴിവുള്ള അതിന് പറ്റാവുന്ന ഒരു ഫീലാണ്. അപ്പോൾ അതാണ് എന്നെ ഇതിലേക്കുള്ള ഏറ്റവും വലിയത്. കാരണം എന്താ വെച്ചാൽ എത്രയോ ആൾക്കാരെ ഇതിലേക്ക് നമുക്ക് അവരെ ലൈഫ് ടച്ച് ചെയ്യാൻ പറ്റുന്നു പറ്റത്തുണ്ട്. ഒരു അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് എനിക്ക് എത്ര അനുഭവമുണ്ട്, എൻ്റെ കൂടെയുള്ള ആൾക്കാർ വന്നിട്ട് എൻ്റെ മകളെ മാരേജ് കഴിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ വീട് ഞാൻ പണിത് കഴിഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് വീട് പണിത് കൊടുത്തു, ഇങ്ങനെ പല പല എക്സ്പീരിയൻസ്. അത് കേൾക്കുമ്പോൾ ഇതിൻ്റെ നമ്മളിതിൻ്റെ കമ്മിറ്റ്മെൻ്റ് ഇതിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ലൈഫ് ഡെഡിക്കേറ്റഡ് ആവുന്നതിൻ്റെ ഖേദം അഥവാ അതിനുണ്ടാവുന്ന ഒരു സങ്കടം മാറി മാറിക്കിട്ടും. അപ്പൊ നേരത്തെ പറഞ്ഞതെന്ന് ഞാൻ ഒന്ന് റിവൈൻഡ് ചെയ്യണം. അപ്പൊ നേരത്തെ പറഞ്ഞു അച്ഛൻ മരിച്ചപ്പോ അമ്മയായിരുന്നു ഹോട്ടലിൽ പിക്കപ്പ് ചെയ്ത് കൊണ്ടുവന്ന്. ഇപ്പൊ വൈഫിന്റെ ഒരു പങ്കും ഹോട്ടലിലല്ലേ? അതെ അതെ, എന്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം വൈഫ് അതേമാതിരി വളരെയധികം ഇൻവോൾവ് ആണ്. ഓക്കെ, കമിങ് ബാക്ക് ടു ഓട്ടോമൊബൈൽസ്, സുമേഷ് ചേട്ടൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാ നിങ്ങൾക്കറിയാം. നമ്മള് പലപ്പോഴും പുറത്തുനിന്നെല്ലാം നമ്മള് മീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സർക്കിളും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കാം, സുമേഷിന് പല വണ്ടികളും ട്രാവൽ ചെയ്തിട്ടും ഡ്രൈവ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എനി എനി പെർട്ടിക്കുലർ വെഹിക്കിൾ വിച്ച് ടച്ച് യുവർ ഹാർട്ട്? അത് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആണ്. എന്താ കാരണം വെച്ചാൽ ഐ ആം എ എൻതുസിയാസ്റ്റിക്, ഐ ആം എ ലവർ ഓഫ് ഡ്രൈവിംഗ്. ഐ ജസ്റ്റ് ഐ മീൻ ഇപ്പാണ് പിന്നെയും കുറച്ചൊന്ന് മറ്റല്ലാതെ ഐ ജസ്റ്റ് എൻജോയ് being behind the wheel. Yes. അപ്പൊ അത് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ ഫസ്റ്റ് വണ്ടി ആയ ഓമിനി പണ്ട്, ഐ ആം ടോക്കിംഗ് വെൻ ഐ വാസ് 25. ഓക്കേ, ആ ഓമിനി മുതൽ പിന്നെ അത് കഴിഞ്ഞ് സാൻഡ്രോ, അല്ല അത് കഴിഞ്ഞ് മിസുബിഷി ലാൻസർ, അത് കഴിഞ്ഞ് സാൻഡ്രോ, ഓക്കേ അത് കഴിഞ്ഞ് പിന്നെ ഇനോവ, പിന്നെ ഇപ്പൊ ബെൻസ് 350. ഇതെല്ലാം ഏതെങ്കിലും തരത്തിൽ ഞാൻ I really enjoy each and every one of them. That's great. I have freaked out on all these vehicles. നല്ലൊരു കാര്യമാണ്. നമ്മള് ഈ ഒരു ഡ്രൈവ് ഫുൾ ഓഫ് സ്റ്റോറിയിൽ ഈ ഡ്രൈവ് എലമെന്റ് അധികം ആൾക്കാർക്കും ഇപ്പം മിസ്സിംഗ് ആണ്. കാരണം പലതരക്ക് കാരണം, പക്ഷെ ഇപ്പൊ രണ്ടുപേരായി നമുക്കിപ്പം സുലൈമാൻക്കെയും സുമേഷ് ചേട്ടനും രണ്ടുപേരും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ് വന്നിരിക്കുന്നത്. എനിവേ ദാറ്റ്സ് ഗ്രേറ്റ്. അപ്പം നമ്മളിപ്പോ ഈ വോൾവോനെ കുറിച്ച് പറയുമ്പോൾ സുമേഷ് ചേട്ടനിപ്പം അറിയാലോ ഇന്റർനാഷണലി പല അപ്ഗ്രേഡേഷനും വണ്ടികളിലെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലൊരു മെയിൻ ഫീച്ചർ, എസ്പെഷ്യലി നമ്മളിപ്പം ടൗൺ ടു ടൗൺ ട്രാഫിക്കും തിരക്കും പലതും തലയിലും ഉണ്ടാകുന്ന ആളുകളാകുമ്പോൾ ഹെൽപ്പ് ഔട്ട് ചെയ്യുന്ന കുറച്ച് എയ്ഡ്സ് ഉണ്ട്. അപ്പൊ അതിൽ ഓട്ടോണോമസ് ഡ്രൈവിംഗ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊന്ന് നമ്മൾ ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ ഇന്നിപ്പോ ഏറ്റവും മോഡേണൈസ് ചെയ്തിട്ടാണ് ഓട്ടോണോമസ് ഡ്രൈവിംഗ്, ലൈൻ കീപ്പിംഗ് അസിസ്റ്റ്, അതേപോലെ രണ്ട് ലൈൻ കീപ്പിംഗ് അസിസ്റ്റും കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമാണ് ഇതിന്റെ സസ്പെൻഷൻ, കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷൻ ആണ്. കാരണം ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഒരു ഡിഫറെന്റ് ഫീൽ തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമുള്ള. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ സുമേഷ് ചേട്ടന്റെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയുള്ളത്, നേരത്തെ സുമേഷ് പറഞ്ഞു ഡ്രൈവ് ചെയ്യാറുണ്ട്, പക്ഷെ ജി എൽ ഇ പോലൊരു വണ്ടി സുമേഷ് ചേട്ടന് ഇപ്പോഴും നല്ലോണം ഓഫ് റോഡ് ചെയ്യാറുണ്ട് എന്ന് അറിഞ്ഞതാണ് എന്നെ സംബന്ധിച്ച് ത്രില് ചെയ്തിട്ടുള്ള കാര്യം. ഞാൻ ജി എൽ ഇ എടുത്തപ്പോ ഈ പറയുന്ന മാതിരി അത് ഭയങ്കര ഐ മീൻ
മേ ബി ഇറ്റ്സ് പീപ്പിൾ ആർ യൂസിങ് ഇറ്റ് ഫോർ ലൈക്ക് സിറ്റി യൂസ്. പക്ഷേ എൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ എനിക്കൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് എസ്പെഷ്യലി ഐ ലൈക്ക് ലൈക്ക് ഓഫ് റോഡ് വെഹിക്കിൾസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എടുത്തു കഴിഞ്ഞാൽ അത് ഇനിയിപ്പോൾ അതിൻ്റെ മാക്സിമം മലയാളത്തിൽ പറയുകയാണെങ്കിൽ പരിപ്പെടുത്തിട്ട് അത് എവിടം വരെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് തന്നെ പറ്റുന്നു എൻ്റെ മൈൻഡിലുണ്ട്. അതെ. പക്ഷെ ഇത് ജി എൽ ഡി പോലത്തെ ഒരു 350 നല്ലൊരു വണ്ടിയാണ്, അത് ചെയ്യാൻ പാടില്ല അതിനെ കൊണ്ട്. പക്ഷേ സംഭവം എന്താ പറയാ, നമ്മൾ ഇൻസ്റ്റിങ്ക്ഫുൾ ആണ് ചിലത്. ഞാൻ ഇതേപോലെ കിട്ടിയ ചാൻസിന് അനക്കാൻ പോലും പോയി, ആരും കയറാത്തൊരു അപ്പാരമായിട്ടുള്ള റഫ് എന്ന് പറയുകയാണെങ്കിൽ ബോൾഡേഴ്സ്, ഭയങ്കര ഹെവി ബോൾഡേഴ്സ് ഞങ്ങളുടെ കൂടെ ഓൾമോസ്റ്റ് വേർട്ടിക്കൽ അടിച്ച് കയറ്റി മേലെ കൊണ്ടുപോയി നിർത്തി. ഇറങ്ങുമ്പോഴായിരുന്നു ആകെ എന്താ വെച്ചാൽ നിങ്ങളെപ്പോലെ എനിക്ക് ഈ ടെക്നിക്കലായിട്ടുള്ള അറിയില്ല, നമ്മളിതൊന്ന് ചെയ്യണം എന്നുള്ള വാശിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഡിസൈനിലൊക്കെ ഇട്ടു. പക്ഷെ ഐ വാസ് ഡ്രൈവിംഗ് മൈസെൽഫ് ഓൾസോ, സോ ഇറ്റ് വാസ് ലൈക് ഗിവിംഗ് ഔട്ട് ലോട്ട് ഓഫ് ഭയങ്കരമായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിവേ അത് ചെയ്തു, സൈഡൊക്കെ തട്ടി അടിയൊക്കെ അടിച്ചു, കുറച്ച് ഡാമേജ് ഒക്കെ പറ്റി, അതുകൊണ്ട് റിപ്പയർ ചെയ്യേണ്ടി വന്നു. ഒരു പ്രോഡക്റ്റിന്റെ ശരിക്കും യൂട്ടിലൈസ് ചെയ്ത് നമ്മൾ സാധാരണ പറയും പ്ലേറ്റ് വടിച്ച് കഴിക്കാന്ന് പറയും, അതുപോലെയാണല്ലോ എല്ലാം മാക്സിമം യൂസ് ചെയ്യാന്നുള്ളതാണ്. അല്ല അത് പിന്നെ നാളെ നമുക്ക് അതിന്റെ ഏറ്റവും വലിയ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാ, അത് യൂസ് ചെയ്യേണ്ടി വരുമോ അല്ലെ എന്നീ സാഹചര്യത്തിൽ അത് യൂസ് ചെയ്യേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ നമ്മളെ ഒരു ആറ്റിറ്റ്യൂഡ് അത് യൂസ് ചെയ്യേണ്ടി വന്നാൽ എനിക്ക് അതിനെ പറ്റി തറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് മാക്സിമം പോസിറ്റീവ് ആണെന്ന് അറിയില്ല, ദാറ്റ്സ് വൺ പോസിറ്റീവ് എലമെന്റ്. കാരണം പലരും അതിന്റെ കോസ്റ്റ് പാട്ടും മറ്റും ഓർത്തിട്ട് ആ സൈഡിലേക്ക് നോക്കാതെ. നമ്മളെ ദുബായിൽ നിന്ന് എന്റെ ഒരു ഫ്രണ്ട് മലയാളി തന്നെയാണ് കശി പറഞ്ഞിട്ട്, നമ്മള് മലയാളിസിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ കോസ്റ്റ്ലി സാധനം വാങ്ങുകയാണെങ്കിൽ അത് വാങ്ങിയിട്ട് അത് ഇളകാതെ മൊത്തമല്ല ഉപയോഗിച്ചിട്ട് അത് 10-1 പൈസക്ക് വേറൊരാൾക്ക് വിറ്റിട്ട് അയാളത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ അയാൾ 10-1 പൈസ കയറ്റി. നമ്മളിത് ഈ പറയുന്ന മാതിരി കഷ്ടപ്പെട്ട് ഇതിങ്ങനെ ഇതിന്റെ മെറ്റീരിയൽസ് തിങ്സ് ഹാസ് ടു ബി യൂസ്ഡ്, ഐ മീൻ ഇറ്റ് ഹാസ് ടു ബി ടോട്ടലി എൻജോയ്ഡ്, അല്ലെങ്കിൽ പിന്നെ നമ്മളിത് വാങ്ങാൻ നിൽക്കണ്ട. അപ്പം അതിന്റെ മാക്സിമം യൂസ് ചെയ്യണം, എൻജോയ് ചെയ്യണം എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് ഞാൻ. എനിവേ നമ്മളിപ്പം ഏകദേശം നമ്മുടെ ഡ്രൈവ് കഴിയാറായി. നമ്മുടെ ബഡ്ഡിങ് അപ്പ് ആയിട്ടുള്ള ഓണ്ടർപ്രണേഴ്സ് നമുക്കറിയാം, ഒരുപാട് ഫുഡ് ജോയിന്റ്സ്, ഫുഡ് റിലേറ്റഡ് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമ്മളെ ചുറ്റുപാടുണ്ട്. അങ്ങനത്തെ ഓണ്ടർപ്രണേഴ്സിന് അല്ലെങ്കിൽ ബഡ്ഡിങ് അപ്പ് സ്റ്റാർട്ടപ്പ് ഗായ്സിനുള്ള സുമേഷ് ഏട്ടൻ്റെ എന്തെങ്കിലും ഒരു അഡ്വൈസ്? ഈ ഫീൽഡിൽ വരുമ്പം ഒരു കാര്യം ആലോചിക്കേണ്ടത്, യു ഷുഡ് ബി നോട്ട് ഓൺലി പാഷനറ്റ് അബൌട്ട് ഫുഡ് കുക്കിംഗ് ആൻഡ് ഓൾ ദോസ്, ബട്ട് യു ഷുഡ് ഓൾസോ ബി പാഷനറ്റ് അബൌട്ട് പീപ്പിൾ മാനേജ്മെൻറ്റ്, എച്ച് ആർ, ഐ മീൻ ടച്ചിങ് പീപ്പിൾ വിത്ത് ഓർ ട്രൈങ് ടു മെൻ്റർ ദെം. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഈ ബിസിനസ്സിൽ വന്നിട്ട് കാര്യമുള്ളത്. അതായത് വളരെ നമ്മളെ കൺസ്യൂമിങ് ആയിട്ടുള്ള നമ്മളൊരു അങ്ങേയറ്റം നമ്മളെ അറ്റൻഷൻ ആവശ്യമുള്ളൊരു ഫീൽഡാണ്. പണം ഉണ്ടാക്കുക പെട്ടെന്ന് മില്യൺ ആയിക്കളെ ബില്യൺ ആയിക്കളെ, നോ, ദിസ് നോട്ട് ദ ഫീൽ ഫോർ ദാറ്റ്. So, you have to work touching the heart of others. Basically, in the word as sensitiveness, not only of your customer, but of your teamwork, your staff. Our sensitiveness, in our pakkudhim, you know, pakkudhim. ഈ ഫീൽഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ പക്വത എവിടുന്ന് വന്ന് ചോദിച്ചാൽ എനിവേ നിങ്ങളുടെ തിരക്കുള്ള സമയമാണെന്ന് എനിക്കറിയാം. എസ്പെഷ്യലി ഇപ്പം നമ്മളെ ലഞ്ചിന് ടൈം കഴിഞ്ഞപ്പോൾ അടുത്ത തിരക്ക് കണ്ടാണ് സുമേഷ് ചേട്ടൻ എന്നാലും നമുക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തു. ആൻഡ് ഹീ ഈസ് വൺ ഗായ് ആൻഡ് ഐ സീൻ മോസ്റ്റ്ലി വെൻ ഐ ട്രാവൽ ആയിരുന്നു, അത്രയും മൂപ്പർ ട്രാവൽ ചെയ്യുന്ന ആളായതുകൊണ്ട് എപ്പോഴും ഓടി നടക്കുന്ന ആളാണ്. എനിവേ താങ്ക് യു സോ മച്ച് ഫോർ യുവർ ടൈം. ഫോർ മീ ബീയിങ് വിത്ത് യു ദാറ്റ് ഈസ് എ പ്ലെഷർ. നോ ഐ ആം നോട്ട് being interviewed by somebody, my friend. Somebody, it's a very close circle. നമ്മള് വളരെ ക്ലോസ് സർക്കിളിൽ പെടുന്നതാണ്, ഫ്രണ്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഫോർമൽ ഇന്റർവ്യൂ ആയിട്ട് ഞാൻ കണക്കിലെടുത്തില്ല. Thank you.
നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അമ്മക്കവർ